ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഹാരിഷ് പൂക്കോടൻ. ഏവർക്കും എക്സ്പ്ലോർ യുവർ സെൽഫിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദ്ദമായ സ്വാഗതം. ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ് ടിസ് PG പ്രവേശനത്തിന് February 7 വരെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. എൻട്രൻസ് February 26. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും സാധാരണ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടി വിളിക്കാറ് എപ്പോഴും ഡിഗ്രിയുടെ 6 MA എക്സാമിനേഷന് ശേഷമായിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നിൽക്കുന്നൊരു സ്ഥാപനമാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ടിസ് എന്ന് പറയുന്ന സ്ഥാപനം. ഇവിടെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ 100% പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉള്ള സ്ഥാപനമാണ്. അതുപോലെ വളരെ റെയറായിട്ടുള്ള യുണീക്ക് കോഴ്സസ് എന്ന് പറയും, രാജ്യത്ത് വേറെ എവിടെയും ലഭിക്കാത്ത തരത്തിലുള്ള കോഴ്സുകൾ. പിന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു ഡൗട്ടൊന്നുമില്ല. ഹൈലി സാലറീഡ് ആയിട്ടുള്ള പോസ്റ്റുകളിലേക്ക് പഠിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ട് എത്താൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഇവിടെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നിന്ന് ഞാൻ കടക്കുന്നില്ല. കാരണം ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെയുള്ളത് എന്നതിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ മുംബൈയിൽ ടിസ്സിലെ ഏതൊക്കെയാണ് പ്രോഗ്രാമുകളുള്ളതെന്ന് ആദ്യം പറയാൻ പോകുന്നത്. MA പ്രോഗ്രാമുകളായിട്ട് ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, ഹ്യൂമൻ റിലേഷൻസ് മാനേജ്മെൻറ്റ് ആൻഡ് ലേബർ റിലേഷൻസ്, അതുപോലെ ലേബർ സ്റ്റഡീസ് ആൻഡ് പ്രാക്ടീസസ്, അതുപോലെ തന്നെ മീഡിയ കൾച്ചറൽ സ്റ്റഡീസ്, ഓർഗനൈസേഷൻ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ ചേഞ്ച് ഡീലർഷിപ്പ്, അതുപോലെ തന്നെ സോഷ്യൽ എൻ്റർപ്രണർഷിപ്പ്, വിമൻ സ്റ്റഡീസ്, അപ്ലൈഡ് സൈക്കോളജി, എഡ്യൂക്കേഷൻ എലിമെൻ്ററി പ്രോഗ്രാമാണ്, അതുപോലെ തന്നെ സോഷ്യൽ വർക്ക്സ് MSW പ്രോഗ്രാമുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസിലുണ്ട്. ചിൽഡ്രൻ ആൻഡ് ഫാമിലീസ് ഉണ്ട്, അതുപോലെ കമ്മ്യൂണിറ്റി ആൻഡ് ഓർഗനൈസേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് പ്രാക്ടീസ് ഉണ്ട്, അതുപോലെ ക്രിമിനോളജി ആൻഡ് ജസ്റ്റിസ് ഉണ്ട്, ദളിത് ആൻഡ് ട്രൈബൽ സ്റ്റഡീസ് ഉണ്ട്, ആക്ഷൻ ആൻഡ് ഡിസബിലിറ്റി ഉണ്ട്, ഡിസബിലിറ്റി സ്റ്റഡീസ് ഉണ്ട്, ആക്ഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ഹുഡ്സ്, അതുപോലെ തന്നെ സോഷ്യൽ എൻ്റർപ്രണർഷിപ്പ്, അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്ത്, പബ്ലിക് ഹെൽത്ത്, വിമൻ സെൻറ്റേർഡ് പ്രാക്ടീസസ്. ഇത്രയും MSW പ്രോഗ്രാമുകളും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ശാസ്ത്ര വിഷയങ്ങൾ MSc പ്രോഗ്രാമുകളാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടിസിൻ്റെ മറ്റൊരു പ്രത്യേകത അവരുടെ സ്കോളർഷിപ്പാണ്. സ്കോളർഷിപ്പോട് കൂടി അവർക്ക് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നത്. അവിടെയുള്ള MI അതുപോലെ MSc പ്രോഗ്രാമുകളാണ് പറയുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, എൻവയോൺമെൻറ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് സസ്റ്റൈനബിൾ സ്റ്റഡീസ്, അതുപോലെ തന്നെ റെഗുലേറ്ററി പോളിസി ആൻഡ് ഗവേണൻസ്, അർബൻ പോളിസി ആൻഡ് ഗവേണൻസ്, വാട്ടർ പോളിസി ആൻഡ് ഗവേണൻസ്, അനലറ്റിക്സ്, അതിലെ മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ LLM കോഴ്സുകളായിട്ടുള്ള അലക്സ് ടു ജസ്റ്റിസ്, അതുപോലെ തന്നെ മാസ്റ്റർ ഓഫ് ലൈബ്രറി ഇൻഫർമേഷൻ സയൻസ്, മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത്, ഹെൽത്ത് പോളിസി, അതുപോലെ തന്നെ എക്കണോമിക്സ് ആൻഡ് ഫിനാൻസ്, സോഷ്യൽ എപ്പിഡെമോളജി, ഹെൽത്ത് അഡ്മിനിസ്ട്രേഷൻ, ഇൻറ്റഗ്രേറ്റഡ് BEd MEd പ്രോഗ്രാമുകൾ, അതായത് BEd MEd കൂടി ഒരുമിച്ചുള്ള ഇൻറ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ അവൈലബിൾ ആണ്. ഇത് മുംബൈ ക്യാമ്പസിൽ എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. എന്നാൽ അതുപോലെ തന്നെ തുൽജാപൂരിൽ 4 കോഴ്സുകളും ഹൈദരാബാദിൽ 6 കോഴ്സുകളും ഗുവാഹത്തിയിൽ 8 കോഴ്സുകളും അവൈലബിൾ ആണ്. ഇതും ടിസിൻ്റെ കേന്ദ്രങ്ങളാണ്. പക്ഷേ ATF ഹെഡ് എന്ന് പറയുന്നത് മുംബൈയിൽ തന്നെയാണ്. മുംബൈ കേന്ദ്രത്തിലെയാണ് നേരത്തെ പറഞ്ഞ കോഴ്സുകളെല്ലാം മുംബൈയിൽ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് www.tiss.edu എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഉണ്ടായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാത്തത്. ഈ ഒരു ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ മറ്റ് വീഡിയോസും കാണാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. എൻട്രൻസ് എക്സാമിനു ശേഷമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള യുണീക്കായുള്ള കോഴ്സുകളാണ് ഇനി പഠിക്കേണ്ടത്. കാരണം ട്രഡീഷണൽ ആയുള്ള കോഴ്സുകളുടെയൊക്കെ കാലം കഴിഞ്ഞു. അപ്പോൾ അതൊന്നെല്ലാം മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനുള്ള കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യുണീക്ക് കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജോലി സാധ്യതയുള്ളൂ, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഈ കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുവാൻ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട വാങ്ങുന്നു. ഞാൻ ഹാരിഷ് പൂക്കോടൻ.